ഷവോമിയുടെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സീരീസാണ് പോക്കോ സീരീസ്. പോക്കോ സീരീസിൽ റെഡ്മി കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ഡിവൈസ് പുറത്തിറക്കിയിരിക്കുകയാണ്. അതാണ് പോക്കോ എം ടു. 11,000 രൂപയ്ക്കാണ് ഫോണിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. 6GB റാം ഒക്കെ ഈ ഒരു ഡിവൈസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രൈസിനുള്ള ക്യാമറ പെർഫോമൻസ് ഈ ഒരു ഡിവൈസിൽ നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. പോക്കോ എം ടുവിൻ്റെ ബാക്ക് സൈഡിൽ 4 ക്യാമറകളാണുള്ളത്. മെയിൻ ക്യാമറ കൂടാതെ മാക്രോ ലെൻസ്, വൈഡ് ആംഗിൾ ലെൻസ്, ഡെപ്ത് സെൻസറാണ് ഈ ഒരു ഡിവൈസിലുള്ളത്. മെയിൻ ക്യാമറ വെച്ച് 13MP ഫോട്ടോസാണ് എടുക്കാൻ സാധിക്കുന്നത്. മെയിൻ ക്യാമറ വെച്ചിട്ട് നമുക്ക് ഡേ ലൈറ്റിൽ വളരെ നല്ല ചിത്രങ്ങളാണ് എടുക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഡൈനാമിക് റേഞ്ച് അത്ര നന്നായിട്ട് നമുക്ക് തോന്നിയില്ല. ചില പിക്ചേഴ്സിൽ കളേഴ്സ് കുറച്ച് സാച്ചുറേറ്റഡ് ആയിട്ടാണ് വരുന്നത്, പക്ഷേ ചിലർക്ക് അങ്ങനെ ഫോട്ടോസ് വരുന്നതാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ലോ ലൈറ്റിൽ പറയാതെ വയ്യ മോശം പെർഫോമൻസാണ് ക്യാമറയിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ചിലപ്പോഴൊക്കെ ആവറേജ് ചിത്രങ്ങൾ ലോ ലൈറ്റിൽ നമുക്ക് പകർത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ബിലോ ആവറേജ് പെർഫോമൻസാണ് ഈ ഒരു ഡിവൈസിൻ്റെ ക്യാമറയിൽ നമുക്ക് ലഭിക്കുന്നത്. ലോ ലൈറ്റിൽ നോയിസി ഇമേജസാണ് കൂടുതലും നമുക്ക് എടുക്കുവാനായിട്ട് സാധിച്ചത്. 8MP വൈഡ് ആംഗിൾ ലെൻസാണ് പോക്കോ എം ടുവിലുള്ളത്. വൈഡ് ആംഗിൾ ക്യാമറ വെച്ചെടുക്കുന്ന ചിത്രങ്ങൾക്ക് നാച്ചുറൽ കളേഴ്സാണ്. വലിയ ഒരു ഫീൽഡ് നമുക്ക് ക്യാപ്ചർ ചെയ്യാനായിട്ട് വൈഡ് ആംഗിൾ ഓപ്ഷനിൽ സാധിക്കുന്നുണ്ട്. ചില സമയത്ത് ഫോട്ടോസ് വാഷ്ഡ് ഔട്ട് ആകുന്നതും കാണുവാൻ നമുക്ക് സാധിച്ചു. 5MP മാക്രോ ലെൻസാണ് പോക്കോ എം ടുവിലുള്ളത്. മാക്രോ ലെൻസ് വെച്ച് നല്ല ക്വാളിറ്റി ഇമേജസ് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. 5MP ഡീറ്റെയിൽസ് ഉള്ളുവെങ്കിലും കുറച്ച് ഷെയ്ക്കായാലും ഇമേജസ് പ്രോപ്പറായി എടുക്കുവാൻ സാധിക്കുന്നുണ്ട് നമുക്ക്. ഓവറോൾ നല്ലൊരു മാക്രോ ലെൻസാണ് പോക്കോ എം ടുവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റിയർ സൈഡിൽ 2MP ഡെപ്ത് സെൻസർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇമേജസ് നല്ല ബൊക്കെ ആൻഡ് ബ്ലർ എഫക്റ്റ് കിട്ടുന്നുണ്ട് നമുക്ക്. ഇമേജസ് വളരെ നല്ലതായിട്ടാണ് റിയർ സൈഡിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പോർട്രേറ്റ് ക്യാമറ ഫ്രണ്ട് സൈഡിലാണെങ്കിലും നല്ല എഡ്ജ് ഡിറ്റക്ഷൻ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. ഫ്രണ്ട് സൈഡിൽ 8MP സിംഗിൾ ഷൂട്ടർ വെച്ച് എടുത്ത പോർട്രേറ്റ് ഇമേജസ് വളരെ മികച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു പോർട്രേറ്റ് ക്യാമറയാണ് പോക്കോ എം ടുവിലെ കമ്പനി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ 8MP ഒരു സിംഗിൾ ക്യാമറയാണുള്ളത്. ഡേലൈറ്റിൽ നല്ല ഇമേജസ് എടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പോർട്രേറ്റ് മോഡലായാലും നല്ല ഇമേജസ് നമുക്ക് ഫ്രണ്ട് ക്യാമറ വെച്ച് എടുക്കാൻ സാധിക്കുന്നുണ്ട്. ലോ ലൈറ്റിൽ വരുമ്പോൾ നോയിസി ആയിട്ടുള്ള ഇമേജസാണ് നമുക്ക് സെൽഫി ക്യാമറയിൽ ലഭിക്കുക. ഒരു ജസ്റ്റ് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു ക്വാളിറ്റി അത്രമാത്രമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലൈറ്റിങ്ങിൽ വളരെ മോശം പെർഫോമൻസാണ് ക്യാമറയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓവറോൾ നോക്കുകയാണെങ്കിൽ ഡേലൈറ്റിൽ നല്ല ക്വാളിറ്റി ഇമേജസും ലോ ലൈറ്റിൽ ആവറേജ് ടു ബിലോ ആവറേജ് ക്വാളിറ്റി ഇമേജസും ആണ് നമുക്ക് പോക്കോ എം ടു വെച്ച് എടുക്കാനായിട്ട് സാധിക്കുന്നത്. വീഡിയോ പെർഫോമൻസിൻ്റെ കാര്യത്തിലേക്ക് വരാണെങ്കിൽ ഫ്രണ്ട് ക്യാമറ വെച്ച് ലോ ലൈറ്റിൽ മോശം വീഡിയോ ആണ് നമുക്ക് ക്യാമറയിൽ എടുക്കാനായിട്ട് സാധിക്കുക. 1080p 30fps നമുക്ക് മാക്സിമം വീഡിയോ ക്വാളിറ്റി ലഭിക്കുന്നത്. ഡേ ലൈറ്റിൽ ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്ത് നമുക്ക് ഒരുവിധം നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോസ് ക്യാപ്ചർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ലോ ലൈറ്റിലെ പോലെ നോയ്സ് ഒന്നും കാണാനായിട്ട് നമുക്ക് ഡേ ലൈറ്റിലെ വീഡിയോസിൽ സാധിക്കുന്നില്ല. പ്രൈസിനൊത്ത വീഡിയോ പെർഫോമൻസ് ക്യാമറ വെച്ച് നമുക്ക് ക്യാപ്ചർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. റിയർ സൈഡിലാണെങ്കിലും നമുക്ക് ഒരേ അവസ്ഥ തന്നെയാണ് കാണാനായിട്ട് സാധിക്കുക. ലോ ലൈറ്റിൽ മോശം ക്വാളിറ്റി വീഡിയോസാണ് എടുക്കാനായിട്ട് സാധിക്കുന്നത്. റിയർ സൈഡിലാണെങ്കിലും 1080p വീഡിയോസ് 30fps മാക്സിമം ക്വാളിറ്റി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ക്യാമറയുടെ ക്വാളിറ്റി ഓക്കെ ആണ്, അത്ര ഹെവി അല്ല, ആവറേജ് ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. റിയർ സൈഡിലെ ക്യാമറ ഡേ ലൈറ്റിൽ നല്ല പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. സ്ലോ മോഷൻ മോഡ് ഈ ഫോണിൽ ഷവോമി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ആക്സെപ്റ്റബിൾ ക്വാളിറ്റി വീഡിയോസ് ഡേ ലൈറ്റിൽ എടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ലോ ലൈറ്റിൽ എല്ലാ ഫോണുകളിലെയും പോലെ മോശം പ്രകടനം തന്നെയാണ് ഈ ഒരു ഡിവൈസിലും നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. 11,000 രൂപ ബഡ്ജറ്റിൽ വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡിവൈസാണ് പോക്കോ എം ടു. ഓവറോൾ ഡേ ലൈറ്റിൽ നല്ല ഇമേജസാണ് നമുക്ക് പോക്കോ എം ടുവിൽ എടുക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ചില സമയത്ത് നമുക്ക് ഓവർ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഇമേജസ് ഈ ഒരു ഡിവൈസിൽ നമുക്ക് ലഭിച്ചു. എന്നാലും ഓവറോൾ ഡേ ലൈറ്റ് പെർഫോമൻസ് വളരെ മികച്ചത് തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ. പക്ഷേ നമുക്ക് ലോ ലൈറ്റിലാണെങ്കിലും
ആർട്ടിഫിഷ്യൽ ലൈറ്റിങ്ങിലാണെങ്കിലും വളരെ മോശം പെർഫോമൻസ് ആണ് ഈ ഒരു ഡിവൈസിൽ നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ എന്തൊക്കെയായാലും 11,000 രൂപ ബഡ്ജറ്റിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു ഡിവൈസാണ് പോക്കോ എം ടു. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൈസിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് എന്തായാലും ഈ ഒരു ഫോണിൻ്റെ ക്യാമറ പെർഫോമൻസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് വലിയ രീതിയിലുള്ള എക്സ്പെക്ടേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല 11,000 രൂപ ബഡ്ജറ്റിൻ്റെ ഒരു ക്യാമറ പെർഫോമൻസ്, ആ ഒരു പെർഫോമൻസ് ഈ ഒരു ഡിവൈസിനുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.